Hi friends, innathe recipe oru ethappazham vilayichathu naalu manikkathe oru snack aayittum kuttikalkkokke oru vaadu ishtapadunnathumaya ee ethappazham namukku vilayikkunnathu video il kaanam. Adinayittu njan pazhutha rendu ethappazham eduthu. ഏത്തപ്പഴം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്ക്കകത്തേക്ക് നമ്മൾ നുറുക്കി വെച്ചിരുന്ന ഏത്തപ്പഴം ഇട്ട് വഴറ്റുക. ഒന്ന് ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. വെന്തിട്ടുണ്ട്, പക്ഷെ നമുക്കൊരു ബ്രൗൺ കളറാകുന്നിടം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഏത്തപ്പഴം ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. നമ്മൾ ഏത്തപ്പഴം വഴറ്റിയത് കോരിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ടും 1 ടേബിൾ സ്പൂൺ റീസൻസും കൂടി ഇട്ട് വറുത്ത് പോരാം. കാഷ്യൂനട്ടും റീസൻസും എല്ലാം നല്ലതുപോലെ വറുത്തു അത് നമുക്ക് കോരിയെടുക്കാം. ആ സെയിം പാനിൽ തന്നെ 1/2 കപ്പ് തേങ്ങായി ഒന്ന് വറുത്തെടുക്കുക. ഒത്തിരി വറുക്കണ്ട, ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കത് വറുത്തെടുക്കാം. ഇതെല്ലാം ചെയ്യുമ്പം ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, ഇല്ലെല്ലാം കൂടെ കരിഞ്ഞു പോകും. തേങ്ങായും ഒരു ഇളം ബ്രൗൺ കളറായി. ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടുക. ഞാൻ പഞ്ചസാരയും കൂടെ കൂട്ടിച്ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് വെളുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തു. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഏത്തക്ക വിളയിച്ചു വെച്ചിരുന്ന ഇടുക. കാഷ്യൂനട്ടും റീസൻസും കൂടെ ചേർക്കുക. നല്ലതുപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം വിളയിച്ചത് റെഡിയായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.